എനിക്ക് മനസ്സിലാകുന്നു, ഞാൻ തനിച്ചാകുമ്പോൾ നീ മാത്രമാണ് കൂട്ടിനെന്ന്. ഞാൻ പ്രതീക്ഷിക്കുന്നവരാരും ആ സമയത്ത് കാണില്ലെന്ന്. നിനക്ക് സുഖമാണോ? നീ എവിടെയാണ്? നീ വിഷമിക്കരുത് എന്നൊക്കെ ചോദിക്കാൻ. കൂടെ ഉണ്ടെന്ന് കരുതിയവരെക്കാളും എത്രയോ വലിയവനാണ്. ഒരിക്കലും കാണാത്തതും കേട്ട് മാത്രം ഉണ്ടെന്ന് വിശ്വസിക്കുന്ന നീ തരുന്നത് ശക്തിയും ധൈര്യവും തന്നെയാണ്. അതിനുള്ള തെളിവാണ് ഇന്നും ഈ നിമിഷവും ഞാൻ ജീവിച്ചിരിക്കുന്നു എന്നത്. തനിച്ചായാൽ ചിലപ്പോഴൊക്കെ ഈ ജീവിതം വേണ്ടെന്ന് തോന്നിയിട്ടുണ്ട്. ക്ഷമിക്കണേ കണ്ണ. ഞാൻ അപ്പോൾ കുറച്ച് സമയം നിന്നെ മറന്നതുകൊണ്ടാണ്. പ്രതീക്ഷിക്കുന്നവർ ആരും ഗൗനിക്കാതിരിക്കുന്നതിൽ ദുഃഖിച്ചു പോയി. നീ ക്ഷമിക്കണം കണ്ണ. ക്ഷമിക്കില്ലേ നീ? എൻ്റെ കണ്ണ, നിൻ്റെ നാമം എപ്പോഴും എൻ്റെ നാവിന്മേലുണ്ടാകണം. മറ്റുള്ളവരെ നീയാണ് എന്നിൽ നിന്നും അകറ്റുന്നതെന്ന് ഞാൻ കരുതിക്കോളാം. എന്നോട് കൂടുതൽ അടുക്കുന്നതിന് വേണ്ടി എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തണേ കണ്ണ.